പഴകിയ മീൻ മാർക്കറ്റിനുള്ളിൽ നിക്ഷേപിച്ചതിനെ തുടർന്ന് പുതുനഗരം മത്സ്യ മാർക്കറ്റിന് മുന്നിൽ നാട്ടുകാർ പ്രതിഷേധിച്ചു. അന്യസംസ്ഥാന മീൻവണ്ടികൾ മാർക്കറ്റിലേക്ക് വരുന്നുണ്ടെന്നും ഡ്രൈവർമാർ യാതൊരു സുരക്ഷിതവുമല്ലാതെയാണ് പെരുമാറുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു. മീൻ മാർക്കറ്റിലേക്ക് മീനുമായി എത്തുന്ന ഡ്രൈവർമാർക്ക് ശൗചാലയ സൗകര്യമോ കുടിവെള്ള സൗകര്യമോ താമസ സൗകര്യമോ മാർക്കറ്റിൽ സജ്ജീകരിച്ചിട്ടില്ല. ശൗചാലയ ആവശ്യങ്ങൾക്കായി മാർക്കറ്റിനടുത്തുള്ള പറമ്പിനെയാണ് ഇവർ ആശ്രയിക്കുന്നത്. ഇത് പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. രാത്രികാലങ്ങളിൽ മീൻ മാർക്കറ്റ് തുറന്നു പ്രവർത്തിക്കുന്നതായും പരാതിയുണ്ട്. കാലകാലങ്ങളിൽ മത്സ്യ മാർക്കറ്റിൽ വരുമ്പോൾ അതിൻ്റെ രീതിയെല്ലാം പരിഹരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറേ കാലങ്ങളായി ഈ വണ്ടികൾ ഇവിടെ വന്ന് ദിവസങ്ങളോളം ഇവിടെ തമ്പടിച്ച് നിൽക്കുകയാണ്. അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇവിടുത്തെ പരിസരമായ ജനങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പരിശോധിച്ചുകൊണ്ട് വരുന്ന മീനുമുണ്ട്, പരിശോധിക്കാതെ വരുന്ന മീനുമുണ്ട്. അതിവിടെ ജനങ്ങൾക്ക് വലിയായിട്ട് പ്രതിസന്ധിയും പ്രയാസവും നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ചില ഏജന്റുമാർ വരുമ്പോൾ ഇവിടെ ഉദ്യോഗസ്ഥന്മാർ അതിനനുസരിച്ച് സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചില ഏജന്റുമാർ വരുമ്പോൾ അതിനനുസരിച്ച് പ്രതിഷേധമായി പോലീസുകാരും തടുക്കുന്നുണ്ട്. ഇത് ഇവിടെ പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് തന്നെ ഇവിടെ പക്ഷപാതപരമായിട്ടാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പെരുമാറുന്നത്. കാരണം ചോദിച്ചു വെച്ചാൽ ചിലവർ വന്നിട്ട് അവർ കാണുന്ന രീതി കണ്ടു കഴിഞ്ഞു വെച്ചാൽ ഇവിടെ മീൻ കൊണ്ടി ഇറക്കി വിൽക്കാനുള്ള സൗകര്യം ചെയ്യുന്നുണ്ട്. അല്ലാതെ ഇരുന്ന് കഴിഞ്ഞു വെച്ചാൽ അവിടെ വന്ന് വിൽക്കാൻ പാടില്ലെന്ന് തടുക്കുക. ഈ നിയമമായിട്ട് നിയമ നടപടി സ്വീകരിക്കുമ്പോൾ എല്ലാം ഒരേ നിയമ നടപടിയായിരിക്കണം. നമുക്ക് വന്നേ ഉള്ളൂ ഇവിടെ പരിസരമായി നിൽക്കുന്ന ജനങ്ങൾക്ക് അവർക്ക് ഒരു പ്രയാസമില്ലാത്ത രീതിയിൽ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ മാർക്കറ്റ് നടത്താം. അല്ലെങ്കിൽ നാളെ മുതൽ തൊട്ട് ഇവിടെ വണ്ടി കയറ്റം നടന്നുള്ള പാർട്ടി എന്ന നിലയ്ക്ക് ഉണ്ട്. ഇതിന് മുമ്പും ഇതേപോലെ വിഷയം ഉണ്ടായിക്കൊണ്ട് ഇവിടെ ബോക്സുകളിലും മാലിന്യം, അതായത് ദിവസങ്ങളോളം പഴക്കമുള്ളത് പുഴുവരിച്ച് കിടന്ന് ഇവിടെ അടുത്തുള്ളവർക്ക് ദുർഗന്ധം വഹിക്കുന്ന രീതിയിലും അടുത്തുള്ള താമസക്കാർക്ക് പ്രയാസമുള്ള രീതി ഉണ്ടായിരുന്നു. അപ്പോഴും ഈ പഞ്ചായത്തും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പും മുഖം തിരിഞ്ഞ് നിൽക്കുന്ന രീതിയിലാണ് ഇവിടെ പ്രവർത്തനം നടത്തിയത്. അതുകൊണ്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് അതിന് കർശനമായ നടപടിയെടുക്കുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ വണ്ടികളിരിക്കുമ്പോൾ അതിന് മുകളിൽ കയറിയിട്ട് ഇവിടുത്തെ അതിൽ ഡ്രൈവർമാരും ക്ലീ മുകളിൽ കയറിയിരിക്കുന്നുണ്ട്. ഇരിക്കുമ്പോൾ അവിടെ നിന്ന് തൊട്ട് വീട്ടിൻ്റെ പുറകിലിരിക്കുന്നവർക്ക് ബാത്റൂമിലോ മറ്റുള്ളവർക്ക് പോകാനും പ്രയാസമുണ്ട്. ഇതൊന്നും പുറത്ത് പറയാൻ പറ്റാത്ത കാര്യമാണ്. ഇതൊന്നും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റോ അതിൻ്റെ ഗൗരവങ്ങളോ മനസ്സിലാക്കുന്നില്ല. പുതുനഗരം പോലീസിന്റെ ഗുരുതരമായ അനാസ്ഥയും മാർക്കറ്റിലെ സ്ഥിതി മോശമാവാൻ കാരണമാവുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു. മീൻ മാർക്കറ്റിലെ ദുരവസ്ഥ മൂലം പ്രദേശവാസികൾ പലതരം രോഗങ്ങളുടെ പിടിയിലാണ്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ മാർക്കറ്റ് സന്ദർശിച്ച സ്ഥിതിഗതികൾ വിലയിരുത്തി. ആയിരക്കണക്കിന് ആൾക്കാർ കഞ്ഞി കുടിച്ചു പോണ സ്ഥാപനമാണോ പറഞ്ഞിട്ടാണ് നമ്മൾ വലിയ രീതിയിൽ അതിനൊന്ന് കൈകാര്യം ചെയ്യാനും നിൽക്കാത്തത്. പക്ഷേ അതിന് പല പ്രാവശ്യം പരാതിപ്പെടുമ്പോഴും അവർ പഞ്ചായത്തുകാർ പറയണത് ഞങ്ങൾ അതിന് ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അപ്പോൾ തന്നെ ടെൻഡർ വിളിച്ച് കൂട്ടിയിട്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒരു മാസക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെ തന്നെയാണ്. ഈ സ്റ്റോക്ക് മീനുകൾ പുഴു അരിച്ചിട്ടൊക്കെയാണ് കിടക്കുന്നത്. പുഴുവൊക്കെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന സാഹചര്യമാണ്. ബോഗ് ചാലിൽ കൂടിയൊക്കെ കയറി വരുന്ന ഒരിതുണ്ട്. ഇപ്പോൾ പറഞ്ഞാൽ പഴകിയ മീൻ വേസ്റ്റ് കൊണ്ട് കളയാൻ സ്ഥലമില്ലാത്ത പോലെ വീട്ടുകളുടെ പരിസരത്ത് കൊട്ടി വെച്ചിട്ടാണ്, കാക്കുകൾ കൊണ്ടുവന്ന് ഇട്ടിട്ടാണ്. ഭയങ്കര ദുർഗന്ധം പറഞ്ഞ് സഹിക്കാൻ പറ്റുള്ളൂ ഈ കൊറോണ കാലത്തിൻ്റെ ഈ സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നവും. അതിൻ്റെ ഇടയിൽ കൂടെ നോലും വെച്ചിട്ട് ആർക്കും നമസ്കരിക്കാനോ അത്താഴം കഴിക്കാനും പോലും പറ്റാത്ത ഒരു അവസ്ഥയിലായതുകൊണ്ടാണ് മനസ്സ് മുട്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് വെളിപ്പെടുത്തുന്നത്. അതിനെന്തെങ്കിലും ഒരു പോകുമ്പോൾ ജനങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടാവണം. എല്ലാവർക്കും നല്ലത് വരണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനാവുള്ളൂ. പക്ഷേ അതേപോലെ ഈ അന്യ സംസ്ഥാനത്തു നിന്ന് ജനങ്ങൾ വന്നിട്ട് പിന്നെ ലോറി ഡ്രൈവർമാർ 10 ദിവസം 15 ദിവസത്തോളം ആയാലും അവർ പോകുന്നില്ല. അതുപോലെ പൊതു ടാപ്പിൽ നിന്നാണ് കുടിക്കാൻ അവർ പരസ്യമായിട്ട് അവർ വന്നിട്ട് ഒരു മാസ്ക് പോലും കട്ടാതെയാണ് അവർ വന്ന് വെള്ളം കൂടൊക്കെ കൊണ്ടുപോകുന്നത്. അതിനെന്തെങ്കിലും ഒക്കെ ഒരു വഴി കാണുക. ലോറിന്റെ അടിയിൽ തന്നെയാണ് അവർ വയ്ക്കലും തിന്നലും കുളിക്കലും കഴുകലും എല്ലാമേ അവർ ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. സംഭവത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കി ബന്ധപ്പെട്ടവർക്ക് കൈമാറുമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. കൊടുവായൂർ CHSCയിലെ സൂപ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ആരോഗ്യ പ്രവർത്തകർ ഇവിടെ എത്തിയത്. ഇവിടെ എത്തുമ്പോൾ അവസ്ഥ വളരെ പരിതാപകരമാണ്. നമ്മൾ ഇവിടെ കണ്ട കാര്യങ്ങൾ സൂപ്രണ്ടിനെയും പിന്നെ പഞ്ചായത്തിനെയും അറിയിക്കുന്നതായിരിക്കും അവരുടെ നടപടിക്കായി നമ്മൾ നിൽക്കും. അല്ലാതെ നമുക്ക് നടപടിയെടുക്കാനാവില്ല. നമ്മളവിടെ അവരുടെ നിർദ്ദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതായിരിക്കും. COVID-19 വ്യാപനം നിലനിൽക്കുന്ന സാഹചര്യത്തിലും മാർക്കറ്റിലെ അന്യസംസ്ഥാനത്തു നിന്നുള്ള ചരക്കുവാഹനങ്ങളുടെ നീണ്ട നിര പരിസരവാസികൾക്ക് ഭീതി പടർത്തുന്നു.